എല്ലാ പേരും സുഖമായി സേഫ് ആയിരിക്കുന്നു. ഞങ്ങളുടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഓണമൊക്കെ എത്തിയില്ലേ, അപ്പോൾ ഓണസദ്യയ്ക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ പായസം. അപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരുപാട് സമയം അങ്ങനെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓണത്തിന് നിങ്ങൾ സദ്യയ്ക്ക് ഈ ഒരു പായസം ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്കും കൂടി അറിയിക്കണം. പായസം ഉണ്ടാക്കാനായിട്ട് ഞാൻ 1 കിലോ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കഴിവതും നല്ല പഴുത്ത ഏത്തപ്പഴം എടുക്കാൻ നോക്കണം കേട്ടോ. അതായത് തൊലിയൊക്കെ ഇതേപോലെ കറുത്തിട്ടിരിക്കുന്ന ഏത്തപ്പഴമായിരിക്കും ഏറ്റവും നല്ലത്. നെക്സ്റ്റ് ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കിലോ ഏത്തപ്പഴത്തിന് 350 ഗ്രാം ശർക്കര ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ അത് മെൽറ്റ് ചെയ്ത ശേഷം അതിൻ്റെ ചൂടൊന്ന് മാറിയിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിന് കല്ലും മണ്ണൊക്കെ ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. പായസത്തിനെടുത്ത പഴം കനം കുറഞ്ഞ് വട്ടത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഈ പഴം കൊണ്ട് നമുക്ക് എങ്ങനെയാണ് പായസം ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. പായസം ഉണ്ടാക്കാനായിട്ട് ഒരു ഉരുളി വെച്ചു. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിന് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പഴവും ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്ക് ഈ പഴത്തിനെ ഒന്ന് വറുത്തിയെടുക്കാം. ഈ പായസം ഉണ്ടാക്കുമ്പോൾ ഒരു ചുവട് കട്ടിയുള്ള ഒരു പാത്രം തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഈ പഴം ഇതേപോലെ ഒന്ന് വറുത്തിയെടുക്കുന്ന സമയത്ത് അടി പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. 3 മിനിറ്റ് ആയപ്പോഴേക്കും ആ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് കണ്ടില്ലേ, പഴം ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത പഴം എടുത്തത് കൊണ്ടാണ് ഇതേപോലെ ഉടഞ്ഞ് കിട്ടിയത്. അപ്പോൾ അത് കുറച്ച് പീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി അങ്ങ് ഉടച്ചെടുക്കണം. നമ്മൾ ഈ നെയ്യിലിട്ട് വറുത്തിയെടുക്കുന്ന സമയത്ത് ഈ പഴം ഇതേപോലെ അങ്ങ് വെന്ത് അങ്ങ് കുഴഞ്ഞ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം, അതായത് 1-2 ടേബിൾ സ്പൂൺ അളവിന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് ഇതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ അങ്ങ് കുഴച്ചെടുക്കാൻ പറ്റും. ഇനി ഈ ഉടച്ച് വച്ചേക്കുന്ന പഴത്തിലേക്ക് നമുക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയ ശേഷം നമുക്ക് ബാക്കിയുള്ള കൂടി ഒഴിച്ച് കൊടുക്കാം. ആദ്യമേ തന്നെ ശർക്കരപ്പാനി നമ്മൾ അങ്ങ് ഒഴിച്ച് കൊടുത്താൽ ഇത് മിക്സാക്കി എടുക്കാൻ ചിലപ്പോൾ പാടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ പഴവും ശർക്കരപ്പാനിയും കൂടി അങ്ങ് മിക്സാക്കി എടുക്കണമെന്ന്. ഇനി ബാക്കിയുള്ള ശർക്കരപ്പാനി കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതിനെ ഒന്ന് വറുത്തിയെടുക്കണം. ഇപ്പോൾ ശർക്കരപ്പാനി നന്നായിട്ട് തിളച്ച് ഇതൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം മുതൽ നമ്മൾ കൈ എടുക്കാതെ വേണം ഇത് ഇളക്കി കൊടുക്കാൻ കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് അടി പിടിച്ചു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ശർക്കരപ്പാനിയിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് അത് നല്ല ഡ്രൈ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വേണം നമ്മൾ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കാൻ കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഒരു 2.5 കപ്പ് തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം, അതായത് 2ാം പാൽ. ഇനി ഇത് 2ാം പാലിൽ കിടന്ന് കുറച്ചുകൂടി ഒന്ന് കുറുകി വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ 2-3 മിനിറ്റ് ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്ക് നന്നായിട്ട് തിളച്ചിട്ട് ഇതൊന്ന് കുറുകി വരും. ഇപ്പോൾ നമ്മുടെ ശർക്കരയുടെ കളർ നല്ലൊരു കളറായത് കൊണ്ടാണ് കണ്ടില്ലേ നല്ല കറുത്ത കളറിലായിട്ട് നമ്മുടെ പായസം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശർക്കര വാങ്ങിക്കുമ്പോൾ നല്ല കറുത്ത ശർക്കര തന്നെ കഴിവതും നോക്കി വാങ്ങണം കേട്ടോ. എങ്കിൽ മാത്രമേ ഇതേപോലെ നല്ല കറുത്ത കളറിലെ പായസം കിട്ടത്തുള്ളൂ. 2ാം പാല് തിളച്ച് അതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി വേണം നമ്മൾ ഒരു 7-8 ഏലക്ക പൊടിച്ചതും പിന്നെ 1/2 ടീസ്പൂൺ അളവിന് ചുക്ക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങ് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഏറ്റവും തീ കുറച്ച് വച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് 1ാം പാൽ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ 1 കപ്പ് 1ാം പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ 1ാം പാൽ ഒഴിച്ച ശേഷം നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറു തീയിലിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. തിളച്ച് പോകരുത്. തിളച്ച് പോയാൽ നമ്മുടെ പായസത്തിൻ്റെ ആ ടേസ്റ്റേ അങ്ങ് മാറിപ്പോകും. 1ാം പാൽ ഒഴിച്ച ശേഷം പായസം ചെറു തീയിലിട്ട് 2 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അപ്പോൾ ഇത്ര മതി കേട്ടോ. ഈ ഒരു അളവിന് വേണം നിങ്ങൾ പായസം ഉണ്ടാക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, പിന്നെ ഉണക്കമുന്തിരിങ്ങ അതെല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നേന്ത്രപ്പഴ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഓണത്തിന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയ ശേഷം എനിക്ക് ഫീഡ്ബാക്കും കൂടി അറിയിക്കണം.